അപ്പം ഇന്ന് കുറച്ച് ലേറ്റായിട്ടൊക്കെ എണീറ്റത്. എനിക്ക് ഉച്ചക്കൊന്നും ഇല്ല എണീറ്റത്. നമ്മൾ എണീക്കുന്നതിന് 2 മണിക്കൂർ നേരം വൈകി, 2-3 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് നേരെ എണീറ്റിട്ട്. പക്ഷെ നേരം 5 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല വെളിച്ചം വെക്കും കേട്ടോ. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല ചൂട് തന്നെയാണ്. നമുക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നല്ല ചൂടാണ്. എന്തായാലും ഇന്നത്തെ പ്രഭാതം ഇങ്ങനെ പൊട്ടിവിടുന്നു. അപ്പോൾ വേഗം തന്നെ മോർണിംഗ് റൂട്ടീൻസൊക്കെ കഴിഞ്ഞിട്ട് വേഗം കിച്ചണിലോട്ട് വരികയാണ്. അപ്പോൾ രാവിലെ നമ്മൾ ആ ഒരു സമയത്ത് എണീക്കാഞ്ഞാൽ അല്ലെങ്കിൽ നേരം വൈകുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ പോകും. അപ്പോൾ ഞാൻ നല്ല അടിപൊളി ഡേ ഇൻ മൈ ലൈഫൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേ ദിവസം മാവ് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ ടെൻഷനില്ല. അപ്പോൾ ദോശ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുന്നത് അപ്പോൾ 2 ദിവസത്തിനും കൂടി അങ്ങനെ ആയിട്ട് ഞാൻ അരച്ച് വെക്കാറുള്ളത്. ഒന്നിച്ചിട്ട് അങ്ങനെ അരച്ച് വെക്കുക ചെയ്യുക. അപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള മാവ് ഫ്രിഡ്ജിലാക്കും, പിന്നെ പിറ്റേ ദിവസം യൂസ് ചെയ്യും. അപ്പോൾ ദോശ ഉണ്ടാക്കുകയാണെന്ന്. ഇനിയിപ്പോൾ ദോശയ്ക്ക് എന്താ കറി എന്ന് വെച്ചാൽ കറിയൊന്നും ഉണ്ടാക്കണില്ല, ചമ്മന്തിയോ എന്തെങ്കിലും ഉണ്ടാക്കുക. കൂടുതലായിട്ട് ഞാൻ ഉള്ളി വെച്ചിട്ടുള്ള ചമ്മന്തി, അത് ടേസ്റ്റ് ആട്ടോ, നല്ല രസമാണ്. അല്ലെങ്കിൽ ദിവസത്തെ സാമ്പാറൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ തേങ്ങാ ചമ്മന്തി, അതാണ് ഏറ്റവും എളുപ്പം. അത് പിന്നെ കുക്ക് ചെയ്യും വേണ്ട, ഒന്നും വേണ്ടല്ലോ. അപ്പോൾ പതിവ് പോലെ തന്നെ ഇക്ക രാവിലെ തന്നെ ചായ കുടിച്ചിട്ട് വേഗം പോയി. പിന്നെ ഞാനും മോനും ഉണ്ടെങ്കിൽ കുടിക്കാൻ. അപ്പോൾ അവന് എണീറ്റിട്ട് അവന് മദ്രസ ഉണ്ട് രാവിലെ തന്നെ. അപ്പോൾ അവനും കൊടുത്തിട്ടുണ്ട്, ഞാനും കഴിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് മടിയാന്ന് പറഞ്ഞാലും ഈ ഒരു കോമ്പിനേഷൻ നല്ല ടേസ്റ്റ് ആട്ടോ. അതുപോലെ തന്നെ ഉള്ളിച്ചമ്മന്തിയും നല്ല ടേസ്റ്റാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ റെസിപ്പിക്ക് ഞാൻ പിന്നെ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അവിടെ മോന് മദ്രസ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ 10:30 ആകുമ്പോഴേക്കും അവന് മദ്രസ തുടങ്ങും. അപ്പോൾ ലുഫി ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഉച്ചക്കുള്ള എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് കുറച്ച് മീനുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. സാധാരണ ലുഫി എണീക്കാൻ മുന്നേ എല്ലാ കാര്യങ്ങളും തീർത്ത് വെക്കുക ചെയ്യട്ടോ. എന്നാൽ പിന്നെ അവൻ്റെ കൂടെ ഇരുന്നാൽ മതിയല്ലോ. അപ്പോഴേക്കും ഇതാ അവിടെ അവന് ഉണർന്നിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കാം. ഫിസുവിന് ഓൺലൈൻ ക്ലാസ് ഉള്ളതുകൊണ്ട് ഇവനക്ക് ഭയങ്കര ബോറടി കേട്ടോ. രാവിലെ എണീക്കുമ്പോഴൊക്കെ അവന് ഒറ്റക്ക് ഇങ്ങനെ കളിക്കണ്ടേ, അപ്പോൾ ഭയങ്കര കുറുമ്പാണ്. അപ്പോൾ ഞാൻ കൂടെ ഉണ്ടാകുമ്പോൾ വലിയ പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഉച്ചക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ട, അപ്പോൾ അവൻ്റെ കൂടെ ഇരിക്കാൻ പറ്റില്ല. പൂളയാണത്. നമ്മളവിടെ പൂളെന്ന് പറയും, കപ്പ എന്ന് പറയും. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് കുറച്ച് ബാക്കിയുള്ളതാട്ടോ. അപ്പോൾ ഞാനിതെടുത്തിട്ട് നമുക്ക് കറി വെക്കാമെന്ന് വിചാരിച്ചത് വെച്ചിട്ട് അത് കുറച്ചെടുത്തിട്ട് അപ്പോൾ ഇതെടുത്തിട്ട് ഞാൻ ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക്. ഞാൻ ഇവിടെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെടുക്കാം, കാരണം ഇത് കുറച്ച് വേവാൻ കുറച്ചും കൂടി വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഇത് കൂടി വെച്ചെടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലുഫിക്ക് ഭക്ഷണം കൊടുക്കാൻ പോകുന്നതിന് മുന്നായിട്ട് ചോറ് തീമ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ മീൻ ഐസ് പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതിലൊക്കെ വേണ്ടിയുള്ള മസാല ഒന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ്, പിന്നെ ഞാൻ ഇവിടെ കുറച്ച് പെരിഞ്ചീരകവും അതുപോലെ തന്നെ കുരുമുളക് കൂടി പൊടിച്ച് എടുത്തിട്ടുള്ളതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ മീനിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ പെരിഞ്ചീരകവും അതുപോലെ തന്നെ കുരുമുളകൊക്കെ ഈ മീൻ ഫ്രൈ ചെയ്യുന്നതിൽ ചേർത്ത് കൊടുത്താൽ ഒരു വേറെ ഫ്ലേവറായിട്ട് നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഞാനത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ കപ്പ ആവശ്യത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്രോസൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് ഈ ഒരു പൂളക്ക്. അപ്പോൾ ഇതിക്ക് വേണ്ടിയിട്ടുള്ള അരക്കുകയാണ്. ഇവിടെ ഞാൻ തരികയുടെ പരിപാടിയായിട്ട്, കാരണം തേങ്ങ
പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് 2 ചെറിയ ഉള്ളി, 1 വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറിയ ജീരകം, പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം തൈര്. അധികം പുളിയില്ലാത്ത തൈരാണ്. അത് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കിയിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ തിളക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ആ മിക്സി ഒന്ന് ചുഴറ്റിയിട്ട് ഇതിലോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. തൈരൊക്കെ ഒഴിച്ചതല്ലേ, അപ്പോൾ ഒന്ന് പിരിഞ്ഞു പോകും ഒരുപാട് തിളച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ചൂടായതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കടുക് അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു ചട്ടിയിൽ തന്നെ കേട്ടോ മീനും ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ആ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് കഴിക്കാനുള്ള ചോറും കറിയും മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് കഴിക്കണം. മോൻക്ക് ഓൺലൈൻ ക്ലാസ് ഉച്ചക്ക് സ്റ്റാർട്ട് ചെയ്യും സ്കൂള്. അപ്പോൾ അതിന് മുന്നായിട്ട് ഫുഡൊക്കെ കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറി. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. അപ്പോൾ ഇവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം എനിക്കൊരു സോങ്ങിൻ്റെ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഒരു 1-2 ടേക്ക് കൊണ്ട് തന്നെ റെക്കോർഡിംഗ് ഒക്കെ ശരിയാവാറുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു 5-6 പ്രാവശ്യങ്ങളും ഒരു ടേക്ക് എടുത്തിട്ടുണ്ടാകും. എന്നിട്ടും അത് റെഡിയായി കിട്ടണില്ല. ദേഷ്യം വന്ന് എനിക്ക്. അന്നത്തെ ദിവസം തന്നെ ഒരു ശരിയല്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് അവിടെ എടുത്ത് വെച്ചു. പിറ്റേ ദിവസത്തേക്ക് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അതാ ലാസ്റ്റ് പീരീഡ് ആയിട്ട് കേട്ടോ ക്ലാസ്സിൻ്റെ. ഇതാണ് അവസ്ഥ, ബെഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഫിസുവിന് ആകെ ദേഷ്യം വന്നിട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വേഗം മുങ്ങി. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് അങ്ങനെ ഉണ്ടാക്കാറേ ഇല്ലാത്തൊരു സാധനം കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഔട്ടർ എടുക്കുന്ന പരിപാടിയാണ്. പഠിച്ച് 18 അടവ് നോക്കിയിട്ട് ഒന്നും ശരിയാവണില്ല. അവസാനം വിചാരിച്ച പോലെ ഒന്നും ഔട്ടർ എടുക്കാൻ പറ്റിയില്ല. എല്ലാം കൂടി ഞാൻ അതെടുത്ത് വെച്ചു ഇനിയിപ്പോൾ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വിചാരിച്ച പോലെ എല്ലാ കണക്ക് കൂട്ടലുകളും ശരിയാവണമെന്നൊന്നുമില്ല. നമ്മൾ കരുതുന്ന പോലെ എല്ലാ ദിവസങ്ങളും ആവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് ഇതിൻ്റെ ഈ ഒരു ഡേ വ്ലോഗ്, കാരണം ഞാൻ ഒരുപാട് മനസ്സിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, കുറേ ഐഡിയാസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അതുപോലെ തന്നെ ഞാൻ ചെയ്യാനുണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ അതും തന്നെ നടന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറയാം. കഴിഞ്ഞോ? നമുക്കിനി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ എല്ലാരും ഷെയറും കമന്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും till then take care and bye. God bless you all. നമ്മുടെ ഓരോ ദിവസങ്ങളും നമുക്കുള്ള പുതിയ അനുഭവങ്ങളാണ്. മനസ്സിൽ കരുതുന്ന പോലെ എല്ലാം ഒന്നും നടക്കണമെന്നൊന്നുമില്ല. എന്നാലും മുന്നോട്ട് പോകുന്നു. കാലം എന്തൊക്കെയോ നന്മകൾ കരുതി വെച്ചിട്ടുണ്ടെന്ന് എന്ന വിശ്വാസത്തോടെ. അതുപോലെ സ്വപ്നങ്ങൾ നേടാനുള്ള യാത്രയിൽ പരാജയങ്ങൾ മറികടന്ന് വിജയത്തിലേക്ക് എത്താൻ കുറച്ച് ആത്മവിശ്വാസം, ക്ഷമ, ധൈര്യം ഒക്കെ ഒന്ന് മനസ്സിനൊന്ന് പഠിപ്പിച്ചു കൊടുത്ത് മുന്നോട്ട് പോകാം. ഒപ്പം പുതിയ പ്രതീക്ഷയോടെ.